ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ വചനശബ്ദം കേൾക്കുന്ന ഏവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ലേവ്യ പുസ്തകം 25 അധ്യായത്തിന്റെ 18 മുതൽ 24 വരെയുള്ള വാക്യങ്ങൾ വായിക്കും. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ കൽപ്പനകൾ അനുസരിച്ച് എൻ്റെ വിധികൾ പ്രമാണിച്ച് ആചരിക്കണം. എന്നാൽ നിങ്ങൾ ദേശത്ത് നിർഭയം വസിക്കും. ഭൂമി അതിൻ്റെ ഫലം നിങ്ങൾക്ക് തരും. നിങ്ങൾ തൃപ്തിയായി ഭക്ഷിച്ച് അതിൽ നിർഭയം വസിക്കും. എന്നാൽ 7 സംവത്സരത്തിൽ ഞങ്ങൾ എന്തു ഭക്ഷിക്കും? ഞങ്ങൾ വിതയ്ക്കുകയും ഞങ്ങളുടെ അനുഭവം എടുക്കുകയും ചെയ്യരുതല്ലോ എന്ന് നിങ്ങൾ പറയുന്നുവെങ്കിൽ, ഞാൻ 6 സംവത്സരത്തിൽ നിങ്ങൾക്ക് എൻ്റെ അനുഗ്രഹം അരുളുകയും അത് 3 സംവത്സരത്തേക്കുള്ള അനുഭവം തരികയും ചെയ്യും. 8 സംവത്സരത്തിൽ നിങ്ങൾ വിതയ്ക്കുകയും 9 സംവത്സരം വരെ പഴയ അനുഭവം കൊണ്ട് ഉപജീവിക്കുകയും വേണം. അതിൻ്റെ അനുഭവം വരും വരെ പഴയതുകൊണ്ട് ഉപജീവിച്ചു കൊള്ളണം. നിലം ജന്മം വിൽക്കരുത്. ദേശം എനിക്കുള്ളതാകുന്നു. നിങ്ങൾ എൻ്റെ അടുക്കൽ പരദേശികളും വന്നു പാർക്കുന്നവരും അത്രേ. നിങ്ങളുടെ അവകാശമായ ദേശത്തൊക്കെയും നിലത്തിന് വീണ്ടെടുപ്പ് സമ്മതിക്കണം. 50 സംവത്സരവും ഒരു ശബത്താണ്ടായിരുന്നു എന്ന് നാം ഇന്നലെ ഓർക്കാനായിട്ടിടയായി. അതാണ് യോബേൽ സംവത്സരം എന്ന് അറിയപ്പെടുന്നത്. ശബത്താണ്ടിനോടുള്ള ബന്ധത്തിൽ അവർക്ക് ആ വർഷവും തുടർന്നുള്ള വർഷവും ഭക്ഷിക്കുവാനായിട്ട് മതിയായ ആഹാരം എങ്ങനെ ഉണ്ടാകുമെന്ന് ജനങ്ങൾ അതിശയിച്ചു, അല്ലെങ്കിൽ അതിശയിച്ചേക്കാം, മേ ബി. അവർ അതിശയിച്ചു പോകുന്നതിൽ അർത്ഥമുണ്ട്. കാരണം അവർ അതുവരെ കണ്ടിട്ടില്ല. തുടർന്നുള്ള 2 എങ്ങനെ ജീവിക്കുമെന്ന് അവര് ചിന്തിച്ചു പോയെങ്കിൽ അതിശയിക്കാനില്ല. പക്ഷേ ദൈവം അവരോട് പറഞ്ഞിട്ട് അതവർ വിശ്വസിക്കാതിരിക്കുന്നതിലാണ് ദൈവത്തിൻ്റെ കോപം വെളിപ്പെടുന്നത്. ദൈവം ഒരു കാര്യം പറഞ്ഞാൽ അത് വിശ്വസിക്കണം. വിശ്വാസമാണ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ അടിസ്ഥാനം. കാരണം ആദാം പാപം ചെയ്തത് അവിശ്വാസത്താലാണ്, അല്ലെ? ആ പഴം പറിച്ചു തിന്നത്, ആദ്യത്തെ പാപം എന്ന് പറയുന്നത് അവിശ്വാസമാണ്. അതല്ലാതെ അത് കഴിഞ്ഞാണ് അനുസരണക്കേടുണ്ടായത്. അപ്പോ അവിശ്വാസമാണ് ആദ്യ പാപമെങ്കിൽ അതിൻ്റെ പരിഹാരം എന്താണ്? വിശ്വാസം. അതുകൊണ്ടാണ് പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്, പുത്രനെ അനുസരിക്കാത്തവനോ ജീവനെ കാണുന്നില്ല. വിശ്വാസം പറഞ്ഞിട്ടാണ് പിന്നെ അനുസരണം പറയുന്നത്. അതുകൊണ്ട് ആദ്യ പാപം വിശ്വാസമാണ്, അതിൻ്റെ പരിണത ഫലം. ആദ്യ പാപം അവിശ്വാസമാണ്, അതിൻ്റെ പരിണത ഫലമായിട്ട് വന്നതാണ് അനുസരണക്കേട്. അതിൻ്റെ ഫലമായിട്ട് മനുഷ്യൻ മരണത്തിന് വിധേയനായി തീർന്നു. പാപത്തിൻ്റെ ശമ്പളം മരണമത്രേ. ദൈവത്തിൻ്റെ കൃപാവരമോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ നിത്യജീവൻ തന്നെ എന്ന് നാം റോമാലേഖനം 6 23 വാക്യത്തിൽ വായിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കുകയാണെങ്കിൽ അവർക്ക് ദേശത്ത് അനുഗ്രഹം ലഭിക്കും. ഭക്ഷണ ദൗർലഭ്യത്തിൽ നിന്നും യുദ്ധത്തിൽ നിന്നും അവർക്ക് വിടുതൽ ലഭിക്കും. വാക്യം 18-19 ഈ വാക്യങ്ങളെ 26:3-13 വരെയുള്ള വാക്യങ്ങളായിട്ടും, ആവർത്തന പുസ്തകം 28:1-14 വരെയുള്ള വാക്യങ്ങളായിട്ടും കമ്പയർ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അത് ചെയ്യാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. വീണ്ടും നാം നോക്കുമ്പോൾ, ഭൂമി ഫലം തരും, നിങ്ങൾ തൃപ്തിയായി ഭക്ഷിക്കും, ദേശത്ത് നിർഭയമായി വസിക്കും എന്നിങ്ങനെ യഹോവ തൻ്റെ അനുഗ്രഹങ്ങൾ വെളിപ്പെടുത്തും. അനുസരിച്ചാൽ അനുഗ്രഹമുണ്ട്, അനുസരണക്കേട് കാണിച്ചാൽ ശാപമുണ്ട്. ആദാമിനെ കുറിച്ച് ആദ്യം ഞാൻ പറഞ്ഞപ്പോൾ അവൻ അനുസരണക്കേട് കാണിച്ചത് കൊണ്ട് ദൈവം എന്ത് ചെയ്തു? നിന്റെ നിമിത്തം, അടുത്തെന്താ ദൈവം പറഞ്ഞത്? നിന്റെ നിമിത്തം ഭൂമി ശപിക്കപ്പെട്ടിരിക്കുന്നു. ദൈവം ഉണ്ടാക്കിയ ഭൂമി ശപിക്കപ്പെട്ട ഭൂമി അല്ലായിരുന്നു. മനുഷ്യന് പാർപ്പിന് വേണ്ടിയാണ് ദൈവം അത് ഉണ്ടാക്കിയതെന്ന് യെശയ്യാ പ്രവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. എന്നാൽ മനുഷ്യൻ പാപം ചെയ്തപ്പോൾ, അവൻ അനുസരണക്കേട് കാണിച്ചപ്പോൾ, അതിൻ്റെ ഫലമായിട്ട് ഭൂമി മേലും എന്ത് ചെയ്തു? അതിൻ്റെ ശാപം ഉണ്ടാകാനായിട്ടിടയായി. ആ ശാപത്തിൻ്റെ ഫലമായി മുള്ളും പറക്കാരയും ഭൂമിയിൽ മുളയ്ക്കാനായിട്ട് ഇടയായി. സാധാരണ കർത്താവിൻ്റെ
തലമേൽ വെച്ച മുൾക്കിരീടത്തെ കുറിച്ച് പറയുമ്പോ ഇങ്ങനെ പറയാറുണ്ട്, മനുഷ്യൻ പാപം ചെയ്ത് തൽഫലമായി ദൈവം ഭൂമിയെ ശപിച്ചപ്പോൾ ഉണ്ടായ മുള്ളാണ് യേശുക്രിസ്തുവിന്റെ തലയിൽ വയ്ക്കുവാനായിട്ട് ഇടയായത്. പ്രിയരെ, അപ്പോൾ നാം ഒന്ന് ചിന്തിച്ചു നോക്കുക, നാം ചെയ്യുന്ന പാപത്തിന്റെ ഫലമായി, അല്ലെങ്കിൽ നമ്മുടെ ആദിപിതാവായ ആദാം ചെയ്ത പാപത്തിന്റെ ഫലമായി നാം ഇന്ന് അനുഭവിക്കുന്ന ക്ലേശങ്ങളും ദുരിതങ്ങളും, അതുപോലെ മരണം, മരണാനന്തര മരണം എന്ന് പറഞ്ഞാൽ രണ്ടാം മരണമായ നരകശിക്ഷ, ഇതെല്ലാം വാസ്തവത്തിൽ വന്നത് ആ അനുസരണക്കേടിന്റെ ഫലമായിട്ടാണ് എന്നുള്ള കാര്യത്തിന് സംശയം. അതുകൊണ്ട് ഇനി ഇതിന്റെ പരിഹാരം എന്താണ്? അനുസരിക്കുക. പൗലോസ് റോമാലേഖനം 5-ാം അധ്യായത്തിൽ പറഞ്ഞു, ഏകന്റെ അനുസരണക്കേടിനാൽ അനേകർ പാപികളായി തീർന്നത് പോലെ ഏകന്റെ അനുസരണത്താൽ അനേകർ നീതിമാന്മാരായിത്തീരും. എവിടെയാണോ മനുഷ്യൻ തെറ്റിപ്പോയത് അവിടോട്ട് അവൻ മടങ്ങി വരണം, തെറ്റിയടത്തേക്ക് മടങ്ങി വരണം. നിങ്ങളിപ്പോൾ ഒരു വഴിയാത്രയിലാണെന്ന് വിചാരിക്കുക. ഇപ്പൊ ഞങ്ങൾക്ക് ഇവിടുന്ന് മൂവാറ്റുപുഴയ്ക്ക് പോകുമ്പോൾ അഞ്ചൽപ്പെട്ടി എന്ന് പറയുന്ന ഒരു പോയിന്റ് ഉണ്ട്. അവിടെ നിന്ന് രണ്ട് റോഡ് തിരിയും, ഒന്ന് മൂവാറ്റുപുഴയ്ക്കും ഒന്ന് കൂത്താട്ടുള്ളത്. അപ്പോൾ എനിക്ക് മൂവാറ്റുപുഴയ്ക്കാണ് പോകേണ്ടത്, അല്ലെങ്കിൽ നിങ്ങളിൽ ഒരാൾക്ക് മൂവാറ്റുപുഴയ്ക്കാണ് പോകേണ്ടത്. പക്ഷെ അറിയാതെ നിങ്ങൾ കൂത്താട്ടുകുളം വഴി 2 കിലോമീറ്റർ യാത്ര ചെയ്തു. അപ്പോൾ സംശയം തോന്നി, നിങ്ങളൊരാളോട് ചോദിച്ചു മൂവാറ്റുപുഴയ്ക്ക് പോകുന്നത് എങ്ങനെയാണ്. അയ്യോ ചേട്ടാ, നിങ്ങൾക്ക് വഴി തെറ്റിപ്പോയല്ലോ, നിങ്ങൾ മടങ്ങിപ്പോയിട്ട് അഞ്ചൽപ്പെട്ടിയിൽ ചെന്നിട്ട് ഇടത്തോട്ട് പോകും. അപ്പോൾ ഞാൻ പറയാൻ വന്നത്, എവിടെയാണോ വഴി തെറ്റിയത്, അല്ലെങ്കിൽ എവിടെയാണോ തെറ്റ് സംഭവിച്ചത്, അവിടോട്ട് മടങ്ങി വരണം. മനസ്സിലായോ? അവിടെ മടങ്ങി വന്ന് അവിടെ നിന്ന് പിന്നെ വഴി യാത്ര ആരംഭിക്കണം, അവിടെ നിന്ന് യാത്ര തുടങ്ങണം. അങ്ങനെ ചെയ്താൽ മൂവാറ്റുപുഴയ്ക്ക് കൃത്യമായിട്ട് ചെല്ലാൻ പറ്റും. ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ ആദാം എവിടെയാണ് വീണത്? അനുസരണക്കേടിൽ വീണു, അല്ലെങ്കിൽ അവിശ്വാസത്തിൽ വീണു. അപ്പൊ എവിടെയാണ് ഇനി എഴുന്നേക്കാൻ പറ്റുന്നത്? വിശ്വാസത്തിൽ ആണ് എഴുന്നേക്കാൻ പറ്റുന്നത്, അനുസരണത്തിലാണ് എഴുന്നേക്കാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പുത്രനെ വിശ്വസിക്കാത്തവന് എന്നല്ല, അനുസരിക്കാത്തവന് എന്നാണ് അവിടെ പറയുന്നത്. വിശ്വാസവും അനുസരണവും, ഇത് രണ്ടും ഒരു ഞെട്ടിലെ രണ്ടിലകൾ പോലെ, അല്ലെങ്കിൽ ഒരു നാണയത്തിന്റെ രണ്ടു വശം പോലെ അന്യോന്യ പൂരകങ്ങളാണെന്ന് പറയാനായിട്ട് ഞാൻ ഈ സമയം ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇവിടെ തുടർച്ചയായ 2 വർഷം വിതയും കൊയ്ത്തും ഇല്ലാതെ എങ്ങനെ ജീവിക്കുമെന്നുള്ള ഭയം ഒരു സാധാരണ ഇസ്രായേലിനെ സ്വാഭാവികമായി മനസ്സിലുണ്ടാകും. ഞാനത് ആദ്യം പറഞ്ഞതാണ്, അത് 20-ാമത്തെ വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ 6-ാം സംവത്സരത്തിൽ ദൈവം സമൃദ്ധി നൽകുകയും 9-ാം സംവത്സരത്തിൽ കൊയ്ത്തു വരെ ആവശ്യമുള്ള വിഭവങ്ങളെല്ലാം നൽകുകയും ചെയ്യും. ലക്ഷം വിതയ്ക്കുകയും അതിന്റെ അനുഭവം ലഭിക്കുകയും ചെയ്യുന്നതുവരെ അവർക്ക് പഴയതുകൊണ്ട് എന്ത് ചെയ്യാം? ജീവിക്കാനായിട്ട് സാധിക്കും. ദൈവത്തിന്റെ കൽപ്പന എത്ര കൃത്യമാണെന്ന് നോക്കി, ദൈവത്തിന്റെ വ്യവസ്ഥാപിതമായ മാർഗങ്ങളിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു ദൈവ പൈതലിന് ഒരിക്കലും ദുഃഖിക്കേണ്ടതായിട്ട് വരികയില്ല. പാട്ടുകാരൻ പാടിയിരിക്കുന്നത്, ഈ ലോകത്തിൻ ചിന്താകുലം ദൈവാശ്രിതർക്കില്ല, തൻ പൈതങ്ങളിൽ ആവശ്യം അവൻ കരുതും സദാ. നാഗൽ സാഹിബിന്റെ ഒരു പാട്ടാണ്, കർത്താവിനെ നാം സ്തുതിക്ക ഹേ ദൈവമക്കളെ എന്നുള്ള പാട്ടിന്റെ ഒരടിയാണ് ഞാൻ പറഞ്ഞത്. ദൈവ എന്താണ്, ഈ ലോകത്തിൻ ചിന്താകുലം ദൈവാശ്രിതർക്കില്ലല്ലോ. ഒരു ദൈവ പൈതലിന് ഈ ലോകത്തിന്റെ ചിന്താകുലം ഇല്ല. അവനെ കരുതുവാനായിട്ട് അവന്റെ ദൈവം അവനുണ്ട്. വാനിലെ പറവകളെ നോക്കുവിൻ, അവൻ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂട്ടിവെക്കുന്നതുമില്ല. ദൈവം അവയ്ക്ക് ആവശ്യമുള്ളതെല്ലാം തക്ക സമയത്ത് അറിയുന്നു, അവയ്ക്ക് തക്ക സമയത്ത് കൊടുക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ. അതുകൊണ്ട് ദൈവത്തെ അവിശ്വസിക്കുന്നത് ഏറ്റവും വലിയ പാപമാണ് എന്ന് മനസ്സിലാക്കി ദൈവത്തെ വിശ്വസിച്ച് വരുന്ന നാളുകളിൽ ജീവിക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. അതുകൊണ്ട് ഞാൻ ഈ ചിന്തകൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പായിട്ട് വീണ്ടും വിശ്വാസത്തെക്കുറിച്ച് പറഞ്ഞ് അവസാനിപ്പിക്കാം. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷപ്രാപിക്കുമെന്ന് അപ്പോസ്തല പ്രവൃത്തി 16:31 നാം വായിക്കും. ഈ
രക്ഷയുടെ അനുഭവത്തിലേക്ക് വരാത്ത ആരെങ്കിലും ഞങ്ങൾ ഇന്ന് രാവിലെ ശ്രദ്ധിച്ചെങ്കിൽ അവർക്ക് ആ ഒരു അനുഗ്രഹം ദൈവം നൽകട്ടെ. അതിനുവേണ്ടിയുള്ള ആ വിശ്വാസത്തിലേക്ക് വരാനായിട്ട് അവർക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.